കുതിരക്ക് ലാടടിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹൂഫിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. ഇത് ലാടടിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ ഈ തേഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, സോളൊക്കെ തേഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാടടിക്കുന്നത്. അതെ അതെ അതെ. ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടുള്ളത് തന്നെ ഹൂഫിനെ പ്രൊട്ടക്റ്റ് ചെയ്യാന്നുള്ളത്. ഞാൻ രാജസ്ഥാൻ ഡുണ്ടിലോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ശരിക്കും കോഴ്സ് കഴിയാനും 1 വർഷം പിടിക്കും. ഘട്ടം ഘട്ടമായിട്ടാണ് കോഴ്സ് ഉള്ളത്. ഞാനൊരു 6 വർഷത്തോളമായി. ഇഷ്ടം പോലെ ഒരു അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് സമയം കിട്ടിയിട്ടില്ലെന്ന്. അങ്ങനല്ല, രാത്രി പോലും വിളിച്ചാൽ ഫോൺ കിട്ടാൻ പോലും പാടാണ്. ഈ ഒരു പുതിയ ആൾക്കാർ ഈ ഒരു ഫീൽഡിലേക്ക് അല്ലെങ്കിൽ ഇതിന്റെ ഈ വർക്കിലേക്ക് വരുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം? വരണം, ഒരുപാട് പേര് വരണം ഇതിനകത്ത്, വന്നാലേ നടക്കുള്ളൂ. കേരളത്തിൽ ഒരുപാട് കുതിരകളുടെ എണ്ണം കൂടുതൽ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങളെപ്പോലുള്ളവർക്ക് പ്രത്യേകിച്ച് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ട്, ഇതിന്റെ കാലിനൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതൊക്കെ ഞങ്ങൾക്കൊക്കെ പറഞ്ഞു തരാൻ പറ്റും. നമുക്കത് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. നമുക്ക് കൂടുതൽ 1 മാസമല്ലേ ഏകദേശം? 1 മാസം 28 ദിവസമാണ്. അതൊരു 1.5 മാസം വരെ പോകും ചിലതൊക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ശരിക്കും കുതിരനെ ഡ്രൈ ആക്കി നിർത്തുക നല്ലത്. എപ്പോഴും വെള്ളത്തിൻ്റെ ഈർപ്പം തട്ടാതെ സൂക്ഷിക്കാൻ നല്ലത് കുതിരകളെ. ഈ ഈർപ്പം തട്ടാതെ സൂക്ഷിക്കുമ്പോൾ തന്നെ കുതിര കുറച്ച് ഹാർഡാവും. ഈ ഹാർഡായിട്ട് നിൽക്കുന്ന നല്ലത്. അസുഖങ്ങൾ ഈ ത്രഷ് വരുന്നുണ്ട്, ഇതേപോലെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സോള് തേഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ലാമിനേറ്റീസ്, അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള ലാമിനേറ്റീസ്. ലാമിനേറ്റീസ് ഉണ്ടാവാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ജനറ്റിക്കായിട്ട് വരുന്നതുണ്ട് ചില കുതിരകൾക്ക്. പിന്നെ ഈ മിനറൽസിൻ്റെ കുറവ് കൊണ്ട് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് ബ്ലഡ് സർക്കുലേഷൻ വരാതെയാണ് ഈ സംഭവങ്ങൾ വരുന്നത്. ഈ ബ്ലഡ് സർക്കുലേഷൻ വരാതിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതെ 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 അതെ. 4 കാലിലും പമ്പിങ് ഉണ്ട്. ഇതിൻ്റെ ഈ സബ്ബായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഹാർട്ടിന് സബ്ബായിട്ട് 4 കാലിലും വർക്ക് ചെയ്യുന്നുണ്ട്. ലാടടിക്കാൻ പോകുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല സ്വഭാവമുള്ള കുതിരേനെയൊക്കെ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നുള്ള ആൾക്കാരോട് പറയാൻ? അത് നമ്മൾ ആ സമയത്തിനനുസരിച്ചിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ചില കുതിര ഫസ്റ്റ് ടൈമിൽ കുറച്ച് വിഷയങ്ങളുണ്ടാവും. പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മൈൻഡ്ലി ഇതായിട്ട് വരും. ലാടടിക്കുന്നതാണ്. ഇത് നമ്മൾ പ്രസവിച്ച് 1 മാസം ആകുമ്പോഴത്തേന് തന്നെ നമ്മൾ ട്രിം ചെയ്തിട്ട് കറക്റ്റായിട്ട് വരണം. ഇവർ മാസത്തിൽ പല കുതിരക്കും പല രീതിയിലാണ് വളരുക. അപ്പോൾ ആ വളരുന്നത് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഈ ലാട അടിച്ചു കഴിഞ്ഞാൽ ലാട ഇങ്ങനെ ഇടയ്ക്ക് പറഞ്ഞു പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഒരു കാലിൽ തന്നെയായിട്ട് ലാട നിർത്തുന്ന കുതിരയുടെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. നമ്മൾ ഒരു കാലിൽ ലാടം ഊരി പോയിട്ടുണ്ടെങ്കിൽ അതേപോലെ ഓപ്പോസിറ്റ് കാലിൽ നമ്മൾ ഊരി കളയുക വേണ്ടത്. അങ്ങനല്ല, പല കുതിരക്കും പല മൈൻഡായിരിക്കും. 1 മാസം പ്രസവിച്ച് 1 മാസം ട്രിം ചെയ്ത് തുടങ്ങി ഒരു 2.5 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ലാടടിച്ച് തുടങ്ങണം. ലാടടിക്കും. ഇത് തന്നെ മെയിനായിട്ട് എല്ലാ കുതിരകൾക്കും ഈ ഈർപ്പം തട്ടാതെ നോക്കുക, വെള്ളത്തിൽ നിർത്താതിരിക്കുക. അത് തന്നെ മെയിനായിട്ട്. പിന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കുക, ഇതൊക്കെ ആയിട്ട്. നമ്മളിപ്പോൾ കുതിരകളെ കുളിപ്പിക്കുമ്പോഴത്തേക്കും വെള്ളം വീഴില്ല, സ്വാഭാവികം. അല്ലാതെ ഇവർ നിൽക്കുന്ന സർഫസിൻ്റെ അകത്ത് വെള്ളം ഉണ്ടായാലും പ്രശ്നം. വെള്ളം ഉണ്ടായാലും പ്രശ്നം തന്നെ. ഈർപ്പം അടിഞ്ഞിട്ട് ഉണ്ടാകുന്നത് അല്ലേ? അതുപോലെ ഇതിന്റെ ക്ലീനിങ് ഒരു വളരെ പ്രധാനപ്പെട്ടതല്ലേ? അതിനെക്കുറിച്ച് എന്താ പറയുക? ക്ലീനിങ് പറ്റുന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തിൽ 2 നേരമെങ്കിലും നമ്മൾ അതിനകത്തുള്ള ചാണകം ചെളി ഇതൊക്കെ റിമൂവ് ചെയ്ത് കളയുക. പിന്നെ അതിനകത്ത് എന്തെങ്കിലും പുഴോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. അതന്നെ മെയിനായിട്ട്. ഈ കാലിനടി പുഴു ഉണ്ടാകാറുണ്ടോ? അതെ അതെ. നമ്മൾ എന്നാ ചെയ്യാൻ പറ്റുന്നത്? എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യാതെ വരുമ്പോഴാണ് അങ്ങനെ വരുന്നത്. ഈ കുതിര കാലിട്ട് അടിക്കലും പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതെ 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 അതെ. ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് നല്ല. ഗർഭിണിയായ കുതിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 11 മാസം വരെയൊക്കെ നമ്മൾ ലാടടിക്കും. അതുവരെ വർക്കൗട്ടൊക്കെ കൊടുക്കാം. ഈ പ്രസവിക്കാറാകുമ്പോൾ നമ്മൾ റിമൂവ് ചെയ്ത് കളയണം. കാരണം പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് ഇത് വരാൻ ചാൻസ് ഉണ്ട്. ചവിട്ട് കൊള്ളുമ്പോൾ അത് പ്രശ്നമാണ് കുതിരയ്ക്ക്. പിന്നെ കുതിരനെ കുട്ടീനെ സെപ്പറേറ്റ് ചെയ്തിട്ടേ നമ്മളതിന് പിന്നെ ലാടടിച്ച് തുടങ്ങുള്ളൂ.
കേരളത്തിലെ റോഡുകൾ അല്ലെ കേരളത്തിലെ ഒരു പ്രകൃതിപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ ലാടത്തിന് അനുയോജ്യമാണോ? മണ്ണ് റോഡുകളല്ലേ? മണ്ണ് റോഡിൽ പൊതുവെ ഉപയോഗിക്കാൻ പാടില്ല കുതിരനെ. ഹാർഡായിട്ടുള്ള സർഫസിൽ ഓടിക്കാൻ പാടില്ല. ഈ ടാറ് അതുപോലെ കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങളിൽ നമ്മൾ ചെയ്യാതിരിക്കാൻ നല്ലത്. അത് ലാടത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, കാലിന് ഒരുപാട് പ്രശ്നമാണ് അത് ഈ ഓടിക്കുന്നത്. കുതിരയുടെ കാലിൽ ഒരു ഷോക്ക് അബ്സർ ഇല്ല. ആ ഷോക്ക് അബ്സർ എങ്ങനെയാണ് റൈഡ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്? ഷോക്ക് അബ്സർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ ഈ ഹാർട്ട് ഉണ്ടല്ലോ, ഈ ഹാർട്ടിനകത്ത് പമ്പ് ചെയ്യുമ്പോഴാണ് ഷോക്ക് അബ്സർ വർക്ക് ചെയ്യുന്നത് തന്നെ. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങളെന്ന് പറയാം കാലിനെ കുറിച്ച്. കാരണം ഇത്ര നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങളെപ്പോലെ കുതിര വളർത്തുന്നവർക്ക് അതൊരു വലിയൊരു കാല് ക്ലീൻ ചെയ്ത് വെക്കുക, അതാണ് ഏറ്റവും മെയിനായിട്ട് നോക്കേണ്ടത്. എല്ലാ ദിവസവും കാല് ക്ലീൻ ചെയ്യുക. പിന്നെ ഈ ഈർപ്പം തട്ടാതെ വെള്ളം തട്ടാതെ നോക്കുക. വെള്ളം തട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൽക്കുന്ന സ്ഥലത്ത് സ്റ്റാബിളിലും കാര്യങ്ങളിലൊക്കെ വെള്ളം ഇല്ലാതെ നോക്കുക. താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അതിനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ഒരു അലീക്ക ഉണ്ട് തൃശ്ശൂരുള്ള, അലീക്കാടെ സ്റ്റാബിളിൽ ഞാൻ കയറി. അവിടുന്ന് മൂപ്പര് എന്നെ പഠിക്കാനൊക്കെ വിട്ട് ആദ്യം പഠിച്ച് അവിടുന്ന് അതെ ഒരു 1.5 വർഷത്തോളം ഞാൻ സ്റ്റേബിൾ ബോയ് ആയിട്ട് നിന്ന് അവിടെ നിന്നായിരുന്നു. ആഗ്രഹമായിരുന്നു. അതെ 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 അതെ. താങ്ക് യു. ഒരു പരിചയമില്ലാത്തൊരു സാധനമാണല്ലേ ലാടം എന്ന് പറഞ്ഞാൽ. കുതിര തന്നെ ആൾക്കാർക്ക് കേരളത്തിൽ പരിചയമില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും കുതിര ലാടടിക്കുന്ന പ്രോസസ്സിംഗ് ആണ് ആൾക്കാർക്ക് കുതിര താല്പര്യമുണ്ട്. പിന്നെ നമുക്കറിയാം കേരളത്തിൽ അത്രയും നല്ല പ്രൊഫഷണലായിട്ട് അടിക്കുന്നവരില്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് അറിയാനുള്ള ബുദ്ധിമുട്ടുണ്ട്. 6 പേരെങ്ങാണ്ടുള്ളൂ, 7 പേരുണ്ട് മൊത്തത്തിൽ കേരളത്തിൽ. അതിൽ 2 പേരെങ്ങാണ്ട് പുറത്താണുള്ളത്, ബാക്കിയുള്ളവർ കേരളത്തിലുണ്ട് ഇപ്പോൾ. കാരണം നമുക്കറിയാം ഞങ്ങളൊക്കെ ഇവിടെ ആദ്യമായിട്ട് ഈ കാളയ്ക്കൊക്കെ പണ്ട് ലാടടിക്കുന്നതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കുറേ എന്നാ പറയുന്നത് എക്സ്പീരിയൻസ് കൊണ്ട് പറയാം പ്രായമായവർ. ഇതെന്ന് പറയുന്ന ഒരു പുതിയ നിങ്ങളെപ്പോലുള്ള യങ് തലമുറ യൂത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു എനർജറ്റിക്കാണ്, മറ്റുള്ളവർക്കും ഒരു പുതിയൊരു പ്രൊഫഷൻ, അതുപോലെ തന്നെ ഇതിനോടുള്ള സ്നേഹം, ആ ഒരു പ്രതിബദ്ധത അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ലാടടിക്കുന്ന എക്യുപ്മെൻസും കൂടി ഒന്ന് പരിചയപ്പെട്ട ഒരു പക്ഷേ ആൾക്കാർക്ക് കുതിരസ്നേഹികൾക്ക് അതൊരു വലിയൊരു പ്രചോദനമാണ്. ഓക്കെ, നമുക്ക് പരിചയപ്പെടാം. നൈഫ് ഇത് ലൂപ്പ് നൈഫ് എന്ന് പറയും. ഇത് ജോയിൻ്റ് ചെയ്ത് വരുന്നത്. അതുപോലെ ഇത് റാസ്പാണ്, ഫയൽ അരം എന്ന് പറയും. ഇത് നിപ്പർ, അതായത് നമ്മൾ കാല് കട്ട് ചെയ്ത് നമ്മൾ നഖം വെട്ടുന്ന പോലത്തെ ഒരു പ്രോസസ്സാണ് ഇതുകൊണ്ട് വരുന്നത്, കട്ട് ചെയ്യാനുള്ളത്. ഇത് ഷൂ റിമൂവർ, നമ്മൾ ഇപ്പോൾ അടിച്ച ലാടം അടുത്ത പ്രാവശ്യം വരുമ്പോൾ റിമൂവ് ചെയ്യാനുള്ളതാണ്. പഴയ ലാടം റിമൂവ് ചെയ്യാനുള്ള ഉപകരണമാണ്. ഇത് നൈൽ പുള്ളറാണ്, നമ്മൾ അടിച്ച ആണി പറിക്കാനുള്ളതാണ്. ഇത് നൈൽ കട്ടർ, ആണി കട്ട് ചെയ്യാനുള്ളതാണ്. ഇത് ഹാമർ, ലാടം അടിക്കാനുള്ളതാണ്, ആണി അടിക്കാനുള്ള. ഇത് ക്ലിഞ്ചർ, നമ്മൾ ആണി മടക്കി വെക്കാനുള്ള സാധനമാണ്. ഇതിന് ബഫർ എന്ന് പറയും, അതായത് നമ്മൾ ആണി കട്ട് ചെയ്തതിന് ശേഷം നമ്മളൊരു ഹോൾ ഉണ്ടാക്കും ഇത് മടക്കി വെക്കാൻ വേണ്ടി, അതിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ് ബഫർ.